ഹലോ, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ പോളാണോ മക്രോണി പോളാണോ നമുക്ക് പറയാം. ഞാൻ ആദ്യം 2 ഉള്ളി വേണം. 2 ഉള്ളി നമ്മൾ സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചെമ്മീനെ വേവിക്കാൻ വെക്കണം. ചെമ്മീൻ എടുത്തിട്ടുണ്ട്, അത് വേവിക്കാൻ വെക്കാനുണ്ട്. പിന്നെ കുറച്ച് മക്രോണി എടുത്തിട്ട് അത് നന്നായി കഴുകിയിട്ട് മാറ്റി വെക്കാം. ചെമ്മീൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മളത് വേവിച്ചെടുക്കുകയാണ്. ഈ ചെമ്മീൻ വെന്ത് വന്നിട്ട് അത് ഊറ്റിയെടുത്തിട്ട് ആ വെള്ളത്തിൽ തന്നെ നമ്മൾ മക്രോണി വേവിച്ചെടുക്കണം. മക്രോണി ഇട്ടെടുക്കുന്നുണ്ട്. ആ വെള്ളത്തിൽ കുറച്ച് വെള്ളം കുറവായിരുന്നു, അപ്പോൾ കുറച്ചും കൂടെ വെള്ളം പറഞ്ഞിട്ട് ഉപ്പും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. പിന്നെ ചെമ്മീൻ നമ്മൾ ചെറുതാക്കി സ്ലൈസ് ചെയ്ത് വെക്കണം. അതിനുശേഷം പിന്നെ നമ്മൾ മക്രോണി വെന്ത് ഊറ്റിയെടുത്ത് വെക്കുകയാണ് വേണ്ടത്. പിന്നെ നമ്മൾ ആവശ്യമായ മസാല തയ്യാറാക്കുകയാണ്. അതിന് ഉള്ളി വാട്ടിയെടുക്കണം. ഫസ്റ്റ് ഉള്ളി ഇട്ടിട്ട് അതില്ലാത്ത നമ്മൾ കറിവേപ്പില, മല്ലിയില അതൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ഉപ്പിട്ടിട്ട് നന്നായി വാട്ടിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എന്നിവ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്ത് വന്നതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച ചെമ്മീൻ അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് പിന്നെ മല്ലിയില പുതിനയില നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ നമ്മൾ മാറ്റി വെക്കുകയാണ്. ഇത് മക്രോണി ഊറ്റിയെടുത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു മിക്സ് തയ്യാറാക്കാനുണ്ട്. പിന്നെ 4 മുട്ട എടുക്കണം. ഇവിടെ ഞാൻ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. 4 മുട്ട പൊട്ടിച്ച് പാർന്നതിന് ശേഷം അതിൽ ഉപ്പ്, കുരുമുളക് പൊടി ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കി, മസാലയിട്ട് ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ മുട്ടയിൽ ഉപ്പിടാൻ പാടുള്ളൂ. എന്നിട്ട് മസാലയിൽ നോക്കി ഉപ്പും പിന്നെ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിൽ നമ്മൾ വേവിച്ച് വെച്ച മക്രോണിയും ചേർത്ത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. എന്നിട്ട് അതിനകത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയില്ലേ, ആ മസാലയും കൂടെ മിക്സ് ചെയ്യണം ആ മുട്ടയിൽ. അപ്പം ഞാൻ ഇവിടെ ചേർത്തപ്പോൾ നമ്മൾ ഈ മസാലയൊക്കെ ഈ മുട്ടൻ്റെ മിക്സിൽ മുങ്ങി നിൽക്കണം, ഒരേ ലെവലിൽ നിൽക്കണം. അപ്പം ഞാനെടുത്ത മുട്ടൻ്റെ എണ്ണം കുറവായിരുന്നു. ഞാൻ 4 മുട്ടയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കുറവായിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ 2 മുട്ട ആഡ് ചെയ്തിട്ടുണ്ട്. 2 മുട്ട ഇതുപോലെ ബീറ്റ് ചെയ്തിട്ട് ആ മിക്സിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. 2 മുട്ട അപ്പം ഞാനിങ്ങനെ മിക്സ് ചെയ്യാണ്. എന്നിട്ട് ആ മസാലയിലോട്ട് അത് മിക്സ് ചെയ്തു. പിന്നെ ഈ ഒരു പരുവമാവണം. ശേഷം നമ്മൾ ഒരു അടി കട്ടിയുള്ള പാത്രം എടുത്തിട്ട് കുറച്ച് എണ്ണ തടവിയിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ ഈ മിക്സ് പാരാണ് വേണ്ടത്. ഒഴിച്ച് വെച്ചിട്ട് ഗ്യാസിലോ അടുപ്പിലോ എവിടെയാണെങ്കിലും അടിയിൽ ഒരു ഫ്രൈ പാനോ എന്തെങ്കിലും ഒരു പാത്രം വെക്കണം. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഈ പാൻ വെക്കാൻ പാടുള്ളൂ. ഇതുപോലെ നന്നായിട്ട് അടച്ച് വെക്കണം. 30 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം അത് നമ്മൾ എടുത്തിട്ട് അതിൻ്റെ മേൽഭാഗം ഒന്ന് ചൂടാക്കി കൊടുക്കണം ഫ്രൈ പാനിൽ വെച്ചിട്ട്. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇതാണ് അതിൻ്റെ ലാസ്റ്റ് ലുക്ക് പറയുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.